ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു കർണൈ വ്ളോഗ്. അപ്പോൾ കർണൈ വ്ളോഗിൻ്റെ മറ്റൊരു എപ്പിസോഡിൽ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് എടുത്തിട്ട് വന്ന സാധനങ്ങൾ നമുക്ക് കാണണ്ടേ. ഇതൊക്കെ ടോപ്സാണ് കേട്ടോ, റൗണ്ട് സ്റ്റിച്ചസ്. കോളർ കഴുത്തും അതൊരു പ്രത്യേക മോഡലാണ്. കോളർ വരുന്നുണ്ട്, പക്ഷെ എന്നാലും ഒരു പ്രത്യേക മോഡൽ ടോപ്പാണ്. അതിൽ കുറേ കളർ ചേഞ്ച് വരുന്നുണ്ട്. ഗ്രീന് കുറേ കോമ്പിനേഷനിൽ കുറേ കളർ ചേഞ്ച് വരുന്നുണ്ട്. അതൊരു സെറ്റൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ നെയ്റ്റി ഒരു മോഡൽ നെയ്റ്റിയാണ് കേട്ടോ. മുസ്ലിംസും അപ്പോഴത്തെ ഒരു നല്ല വെറൈറ്റി കളറിൽ കുറച്ച് മുസ്ലിംസിൻ്റെ ഓർഡർ കിട്ടിയിട്ടുണ്ട്. അവർക്ക് വേണ്ടിയുള്ള ഇതാണ് കുറേ കളർ ചേഞ്ച്. നല്ല ലെങ്ത്തും ഉണ്ട്, നല്ല ഫ്രീ സൈസ്, നല്ല വണ്ണമുള്ളവർക്കൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. നല്ല മോഡലാണ് കേട്ടോ. അതിൽ കുറേ കളർ ചേഞ്ച് വരുന്നുണ്ട്. പിന്നെ കുറേ ചവിട്ടി വാങ്ങി, കുറേ കളർ ചവിട്ടി വാങ്ങി. പിന്നെ കുറച്ച് ലെഗിൻസ് വാങ്ങിച്ചു. ഇതുണ്ട് കുറച്ച് പലാസൊക്കെയുണ്ട്, കുറച്ച് ലെഗിൻസിന്. പിന്നെ കുറച്ച് അണ്ടർ സ്കേർട്ട് വാങ്ങിച്ചു. സ്കേർട്ടിൻ്റെ കുറേ കളർ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ബെഡ്ഷീറ്റ് വാങ്ങിച്ചു. ബെഡ്ഷീറ്റിന് എനിക്കിപ്പോൾ നല്ല സീസണാണ്, നല്ല തിരക്കാണ് സീസൺ. മഴക്കാലമൊക്കെ ആയതുകൊണ്ട് എത്ര എടുത്തിട്ട് വന്നാലും എനിക്ക് സാധനങ്ങൾ പോയിക്കൊണ്ടേയിരിക്കണം. എത്ര എടുത്തിട്ട് വന്നാലും ബെഡ്ഷീറ്റൊന്നും കാണുന്നില്ല. ഇതിൽ കുറേ എടുത്തു. പിന്നെ തലയണ കവറും കൂടി ചേർന്നതാണ്. പിന്നെ കുറേ ലെഗിൻസ്, കുട്ടികളുടെ ലെഗിൻസ് വാങ്ങിച്ചു. പിന്നെന്താ വാങ്ങിച്ചത്? പിന്നെ കുട്ടികളുടെ ബനിയൻ എടുത്തു. ചെറിയ കുട്ടികളുടെ വിലയും കുറച്ച് കുട്ടികളുടെ അതേമാതിരി കുട്ടികളുടെ ബനിയൻ കുറേ ഒരു 3 വയസ്സ് 2 വയസ്സുള്ള ഇടാവുന്ന കുട്ടികൾക്കുള്ള കുറച്ച് ബനിയൻ എടുത്തു. പിന്നെ ഇത് ഒരു 3 വയസ്സ് 2 വയസ്സൊക്കെ ഇടാവുന്ന കുട്ടികൾക്കുള്ള ബനിയനാണ് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ കുറച്ച് എടുത്തു. ഇതൊക്കെ ഇപ്പോൾ കുട്ടികളുടെ ഡ്രസ്സിന് ഇങ്ങനെ ഓർഡർ മുഴുവനിപ്പോൾ കുറച്ച് 3/4 ഇതൊരു 10, 25, 30 വയസ്സായ കുട്ടികൾക്ക് ഒരു വയസ്സായ ആൾക്കാരുടെ 3/4 ആണ്. അതിൽ കുറേ കളർ ചേഞ്ച് ഉണ്ട്. പിന്നെ അതിൻ്റെ ഒരു സെറ്റ്, ഇതൊക്കെ ഓരോ സെറ്റ്. പിന്നെ ഒരു വയസ്സിൻ്റെ ഉള്ളിലുള്ള കുട്ടികൾക്കുണ്ട് ട്രൗസർ. ഒരു 8 മാസം, ഒരു 6 മാസമായ കുട്ടികൾക്കുള്ള. ഇതിൽ ബനിയനും ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ബനിയനും ഉണ്ട് കേട്ടോ. പിന്നെ വാങ്ങിച്ചത് വന്നിട്ട് കുറച്ച് ബനിയൻ, കുറച്ചും കൂടി ക്വാളിറ്റി കൂടിയ ബനിയൻ എടുത്തു. ഒരു 3 വയസ്സ് 5 വയസ്സ് ഒക്കെ കേട്ടോ. ഇത് കുറച്ചൊന്ന് ഏകദേശം പറയുകയാണെങ്കിൽ ഒന്ന് കുട്ടികളുടെ ഡ്രസ്സ് തന്നെയായിരുന്നു. എനിക്ക് ഓർഡർ മുഴുവനും കുട്ടികളുടെ ഡ്രസ്സിനായിരുന്നു. അത് കുറേ എടുത്തു. ഇനി എവിടെ എത്തിയിട്ടില്ല. ഇപ്പോൾ രാവിലെ പോയിട്ട് ഇപ്പോൾ എത്തിയതേ ഉള്ളൂ. ഇനി വേണം കളക്ഷന് പോകാൻ വേണ്ടിയിട്ട്. ഇനി വൈകുന്നേരത്തെ 8 മണി വരെ കളക്ഷന് നിറച്ച് വർക്കുണ്ട്, നിറച്ച് ഓർഡറുകളുണ്ട്. അപ്പോൾ അത് കുറേ കളർ ചേഞ്ച് ഉണ്ട്. പിന്നെ ഇതിനെക്കാട്ടിയും കുറച്ച് വലുത്, പിന്നെ ചെറുത്, പിന്നെ കുറച്ച് ചെറുത്, പിന്നെ അതിനെക്കാട്ടിയും കുറച്ച് വലുത്. ഇതാണ് ഇതൊക്കെ കുറച്ച് അതിനെക്കാട്ടിയും വലുതാണ്. ഒരു 10 വയസ്സായി ആൺകുട്ടികൾക്കോ ഇത്തിരി ഷോർട്ട് കയ്യാണ് കേട്ടോ. ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഇത് 2-3 ട്രൗസറുകൾ. ഇത് ചിലവർ പോളി മോഡൽ ട്രൗസർ വേണം പറഞ്ഞാൽ അങ്ങനെയുള്ളവർക്ക് ഇതാണ് കേട്ടോ. പിന്നെ ഇത്രയും കൂടി വലിയ കുട്ടികളുണ്ട്. അത് പിന്നെ കുറച്ച് വലിയ, പിന്നെ ഒരു 10-12 വയസ്സായ കുട്ടികളുണ്ട് വാങ്ങിക്കും. കുറേ നിറച്ച് ഓർഡർ ഉണ്ട് കേട്ടോ. ഇവിടെ കണ്ടില്ലേ, ഇതൊക്കെ അങ്ങനെ കുറച്ച് വാങ്ങിച്ചതാണ്. പിന്നെ ട്രൗസർ 2 വയസ്സ് 3 വയസ്സായ കുട്ടികൾക്കുള്ള ട്രൗസർ, ഷെഡി, അങ്ങനത്തെ കുറച്ച്. പിന്നെ ഇതൊക്കെ ചെറിയ പെൺകുട്ടികൾ ഉപയോഗിക്കുന്നുണ്ട്. പെൺകുട്ടികൾക്കും എല്ലാവരും ചോദിക്കുന്നത് അത് ട്രൗസർ ഷെഡ് മതി എന്ന് പറയുന്നത് കേട്ടോ. ഇനി ഇത് കുട്ടികളുടെ ലെഗിൻസ് വേണ്ട. അത് ഇത് ടൈറ്റ്സാണ്. കുട്ടികൾക്ക് വലിയവർക്കൊക്കെ XL മുതൽക്ക് ഉണ്ട്, S ഉണ്ട്, M ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ കുറേ ടൈറ്റ്സിനൊക്കെ ഓർഡറുണ്ട്. അപ്പോൾ ടൈറ്റ്സ് വാങ്ങിച്ചു. പിന്നെ ടീഷർട്ട് ഒരു നമ്മുടെ എന്താ പറയുക, S വാങ്ങി, L വാങ്ങി, XL വാങ്ങി, XXL വാങ്ങി, XXL വാങ്ങി. ഇത് M ആണോ? ഇത് S ആണ് കേട്ടോ. അതിൽ കുറേ കളർ ചേഞ്ച് ബനിയൻ വാങ്ങി. ഇതാണ്ട് ഒരു സ്കൈ ബ്ലൂ മാരത്തെ വാങ്ങി. പിന്നെ ഇത് ഒരു ആഷ് കളർ മാരത്തെ. പിന്നെ റെഡ് ഓറഞ്ച് കളർ വാങ്ങി. കുറേ ബനിയൻസൊക്കെ കുട്ടികളുടെ ഡ്രസ്സിനായിരുന്നു എനിക്ക് ഓർഡർ ചെയ്തിരുന്നു. 2-3 ദിവസമായിട്ട് കുട്ടികളുടെ ഡ്രസ്സിന് മെയിനായിട്ട് മഴക്കാലമൊക്കെ ആയതുകൊണ്ട് ഉണങ്ങിക്കിട്ടാനൊക്കെ പാടല്ലേ. ഒക്കെ ഓർഡർ ഇത് XL, പിന്നെ ഇത് XXL. അതിലിതാ
ഇതൊക്കെ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ പെൺകുട്ടികളെ ഇടുന്നുണ്ട്. അതിനകത്ത് പലാസ പാൻറ്റോ അല്ലെങ്കിൽ പിന്നെ ഫുൾ ലെങ്ത്തുള്ള പാവാട ഞാൻ എടുത്തിട്ട് വന്നിട്ടുണ്ട്. അത് വേറെ ബാഗിൽ, അത് ഞാൻ അഴിച്ചിട്ടില്ല. ആ കവറും കൂടെ അഴിക്കാനുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് ഞാൻ പർച്ചേസിങ് ചെയ്തത്. പിന്നെ കുറച്ചും കൂടി പുതപ്പൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ വേറെ ബാഗിലാണ്. അതൊക്കെ അവിടെ ഓപ്പൺ ചെയ്യുന്നേ ഉള്ളൂ. പിന്നെ കുറച്ച് ടോപ്സ് ഉണ്ട്, അത് ഓപ്പൺ ചെയ്യുന്നതേ ഉള്ളൂ. പിന്നെ മെറ്റീരിയൽ കുറച്ച് വാങ്ങി, അതൊന്നും എടുത്തിട്ടില്ല. അതൊക്കെ ചാക്കിൽ നിന്ന് കഴിക്കാൻ ടൈമാവും. അപ്പോൾ അതൊക്കെ ബില്ല് ടൈമാവും. അപ്പോൾ ഇന്നത്തെ ഓർഡർ മാത്രം എടുത്തിട്ട് കൊണ്ടുപോകാനായിട്ടാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, താങ്ക് യു.